പ്രദീപിന്റെ മൊഴി നമുക്കൊന്നുകൂടെ അനലൈസ് ചെയ്യാം. വിക്രത്തിന്റെ നാട് എവിടെയാ? പൊൻകുന്നം. ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ ഉള്ളിലാ. ഒരു നാട്ടിൻപുറം. അതെ സർ. അവിടെ ഇതുപോലെ ഒരു ദിവസം രാത്രി ആ സമയത്ത് പ്രദീപിനെ പോലെ ഒരാളെ കാണാനിടയായി. മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ വിക്രം അയാളെ വിരട്ടിവിടുന്നു. അടുത്ത ദിവസം രാത്രി കണ്ടയാൾ അന്വേഷിച്ചു വന്ന വീട്ടിലെ പെൺകുട്ടി സംശയാസ്പദമായ രീതിയിൽ മരണപ്പെട്ടതായിരുന്നു. ഈ സാഹചര്യത്തിൽ വിക്രം എന്ത് ചെയ്യും? വായ് മൂടിക്കെട്ടി വീട്ടിരിക്കും. ഒരിക്കലുമില്ല. പോലീസിനോട് കയറി പറയില്ല. പോട്ടെ, നാട്ടുകാരോടെങ്കിലും അറ്റ്ലീസ്റ്റ് വീട്ടുകാരോടോ കൂട്ടുകാരോടോ എങ്കിലും പറയില്ലേ? ഒരു സംശയം വേണ്ട, ആരോടെങ്കിലും തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും. റൈറ്റ്. പിന്നെ എന്തുകൊണ്ട് പ്രദീപ് കണ്ട നാട്ടുകാരൻ ഇത് ആരോടും പറഞ്ഞില്ല? അണിമംഗലത്താകെ പോലീസ് പഞ്ചായത്ത് നടത്തി. പിന്നെ ഈ അടുത്ത കാലത്ത് ചാക്കോയും വിശദമായിട്ട് അന്വേഷിച്ചു. ശരിയാ, ഒരുപാട് നുണക്കഥകൾ കേട്ടു, പക്ഷെ ഇങ്ങനെ ഒരു കഥ മാത്രം കേട്ടില്ല. എന്തുകൊണ്ട് കേട്ടില്ല? എന്തുകൊണ്ട് പ്രദീപ് കണ്ട നാട്ടുകാരൻ സൈലന്റ് ആയി? പ്രദീപ് പറഞ്ഞ കഥ വിശ്വസിക്കാമോ? ഇനി രണ്ടുപേരും ചായ കുടി. താങ്ക് യു സർ. വെറും സംശയമേ ഉള്ളൂ, പ്രദീപ് എന്ന് കണ്ടവനാണ് യഥാർത്ഥ കുറ്റവാളിയെങ്കിൽ അവനും ഉണ്ടാതിരിക്കാമല്ലോ. പോസിബിൾ. പക്ഷേ ആ നാട്ടുകാരനാര്? അണിമംഗലത്ത് ആദ്യമായിട്ട് വരുന്ന മൈഥിലിയും ആ നാട്ടുകാരനും തമ്മിൽ എന്ത് ബന്ധം? കൂടാതെ മൈഥിലിയുടെ അച്ഛനമ്മമാരെ വിരട്ടാൻ ഗുണ്ടകളെ അയച്ചതാര്? ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് ആ ഗുണ്ടകൾ, ബിക്കോസ് ദേ ആർ ഡയറക്ട്ലി ഇൻവോൾവ്ഡ്. ഓ, അങ്ങനെ ഒരു കുരുക്കും ഉണ്ടല്ലോ ഇതില്. സർ, ഈ പറഞ്ഞതൊന്നും തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ. ബന്ധമുണ്ടല്ലോ, എല്ലാം നേർവരയിൽ എത്തുമ്പോ നേരും നേർവരയിൽ എത്തും. അതുവരെ കൺഫ്യൂഷൻ തന്നെ. ഹലോ, ഗുഡ് മോർണിംഗ് സർ. എന്റെ പേര് ധനപാലൻ, DYSP. അതെ സർ, പഴയ അണിമംഗലം കേസ്. സാറിനെല്ലാം മനപ്പാടമാണല്ലോ, എനിക്ക് സാറിനെ ഒന്ന് നേരിട്ട് കാണണം. അണിമംഗലത്തെ അന്വേഷണം കൊണ്ടുണ്ടായ ഏക ഗുണം ഞാനൊരു ദൈവവിശ്വാസിയായി എന്നുള്ളതാണ്. അതുകൊണ്ടാണോ മിസ്റ്റർ ധനപാലൻ അന്ന് കേസ് അന്വേഷണം വേണ്ടെന്ന് വെച്ചത്? അയ്യോ അല്ല, അന്ന് അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നി വിട്ടു. സർ, ഇനി വന്ന കാര്യം പറയാം. ഒരു ഇൻഫർമേഷൻ തരാണ്ടായിരുന്നു. അർദ്ധരാത്രിയിൽ കൊട പിടിക്കുന്ന ഒരു പണച്ചാക്ക് അണിമംഗലം ഗ്രാമത്തിലുണ്ട്. അഖിലേഷ് എന്നാണ് അവന്റെ പേര്. ഒരു പ്രമാണിയുടെ മകളെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ കോടീശ്വരനായവൻ. കഴിഞ്ഞ ദിവസം ഞാൻ അവനെ മൂകാംബി വെച്ച് കണ്ടു. ഒപ്പം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. പെൺകുട്ടിയല്ല, പെണ്ണ്. അല്പം പോലീസ് ബുദ്ധി ഉപയോഗിച്ചപ്പം ആളെ മനസ്സിലായി. അവൾ അണിമംഗലം തറവാട്ടിലെയാ. പേര് മായ. ഈ ഇൻഫർമേഷൻ കൊണ്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. നല്ല ഒന്നാം തരം ചായ, നല്ല കടുപ്പം. സാറിന്റെ കൈപ്പുണ്യായിരിക്കും. അപ്പൊ വരട്ടെ സർ, പരിചയപ്പെട്ടതിൽ സന്തോഷം. താങ്ക് യു ഫോർ ദ ഇൻഫർമേഷൻ. കോളേജിൽ പഠിക്കുന്ന കാലത്ത് മായയും ഈ അഖിലേഷും തമ്മിൽ ലോക്യത്തിലായിരുന്നു. പക്ഷെ രണ്ടും രണ്ട് ജാതി ആയതുണ്ട്. മറ്റേ ജാതിയല്ല, ജാതിക്ക. ഇയാൾക്ക് സമുദായം എന്ന് പറഞ്ഞൂടെ? ജാതിക്കയോ? അതൊക്കെ ഞാൻ പിന്നെ പറയാം. ഞാൻ പറഞ്ഞോട്ടെ. ഓ, രണ്ടും രണ്ട് സമുദായം ആയതുകൊണ്ട് കല്യാണം നടന്നില്ല. പെണ്ണ് ബോംബെയിലുള്ള ഒരുത്തനെ കെട്ടി, കെട്ട് മുറുകും മുമ്പേ അഴിയേ അഴിയോ. ബാക്കി പറയൂ. ഈ അഖിലേഷൻ വലിയൊരു പണക്കാരന്റെ മോളെ കല്യാണവും കഴിച്ച്. അതൊക്കെ കുറെ ഞങ്ങൾക്ക് അറിയാം. ഇപ്പൊ അവര് തമ്മിൽ എങ്ങനെയാ? അതാ ഞങ്ങൾക്ക് അറിയേണ്ടത്. നന്നായിട്ടാ കഴിയണേ. വലിയ വീടും ഇഷ്ടംപോലെ കാറും ബിസിനസ്സും. അതല്ലടോ കോപ്പെ, ഇവിടുത്തെ മായയും അഖിലേഷും തമ്മിൽ ഇപ്പൊ ബന്ധമുണ്ടോ? അതാ അറിയേണ്ടത്. ഇനി താനെന്തോ പറഞ്ഞാട്ടെ. ഞാൻ ചാക്കോ. മനസ്സിലായി സാറ്. ഞാൻ വിക്രം, CBI. സാറിനെ ഞാൻ കണ്ടിട്ടില്ല. ഇനിയും കാണാം. ഞാൻ ട്രാൻസ്ഫർ ആയിപ്പോ വന്നേ ഉള്ളൂ. ഇതുവരെ അന്വേഷണം തീർന്നില്ലേ? ഇല്ല, നടന്നോണ്ടിരിക്കുക. ഇതമ്മ മറ്റേത് മായ. എന്താ ഒരു സ്വകാര്യം? അല്ല, സാറിനൊരു സംശയം. കഴിഞ്ഞ ആഴ്ച സാറും ഫാമിലിയും കൂടെ തൊഴാൻ വേണ്ടി മൂകാംബിയെ പോയിരുന്നു. അവിടെ വെച്ച് മകളെ കണ്ടതായിട്ടൊരു ഓർമ്മ. മൂകാംബിയെ വെച്ച് ഇവിളെ കണ്ടെന്നോ? എന്നാ സാറിന് ആള് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇവിടെ തിരുവനന്തപുരത്ത് ഒരു കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നു. പിന്നെങ്ങനെ കാണാ? എക്സ്ക്യൂസ് മീ മായ, ഞാൻ മൂകാംബിയെ വെച്ച് തന്നെ കണ്ടത്. സൗവർണയിൽ വെച്ചോ ക്ഷേത്രത്തിൽ വെച്ചോ? അതോ ഇനി അമ്മ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് വെച്ചാണോ ചാക്കോ? തിരുവനന്തപുരത്ത് മൂകാംബിയുണ്ടോ? എവിടെയും ഉണ്ടല്ലോ. പല സ്ഥലങ്ങളിൽ പല ബന്ധം, പല പേരുകളിൽ അറിയപ്പെടുന്നു. അഖിലേഷ് ഓട്ടോ ഫൈനാൻസ്, അഖിലേഷ് ഫൈനാൻസ്, അഖിലേഷ് എക്സ്പോർട്സ്. നല്ല പൂത്ത പലിശപ്പണം കാണും ചാക്കോ അകത്ത് എന്ന് അഖിലേഷ് മുതലാളി ഒന്ന് ഡീൽ ചെയ്യും. എനിക്ക് ഈ സെക്യൂരിറ്റി ചേട്ടന്റെ സെക്യൂരിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം.
സെക്യൂരിറ്റി ആണോ? വേഷം കണ്ട അറിയില്ലേ. സോറി, എന്താ പേര്? കാര്യം അതാണോ പേര്? അല്ല, ആദിനാട് ശശി. ഓഹോ, എന്താ? അല്ല, ഒരുപാട് കാറുകൾ ഇവിടെ കിടക്കുന്നു, കാറ് കച്ചവടമാണോ? അയ്യോ, കാറ് കച്ചവടമൊന്നും അല്ല, സി സി അടയ്ക്കാത്തോണ്ട് അഖിലേഷ് മോരാളി പിടിച്ചിട്ടിരിക്കുന്ന വണ്ടികളാ ഇതൊക്കെ. ആട്ടെ, സാറെന്തിനാ വന്ന? സി സി എടുക്കാനോ അതോ മുടങ്ങി സി സി അടയ്ക്കാനോ? ഞാനൊരു വണ്ടിക്ക് ഫൈനാൻസ് എടുക്കാൻ വന്ന. പക്ഷെ വേണ്ട. അതെന്താ? തവണകൾ അടയ്ക്കാതെ വന്നാൽ എന്റെ വണ്ടി ഇതുപോലെ പിടിച്ചിടുമല്ലോ. ഇതൊക്കെ ചെയ്യുന്ന ആരാ? അതിനല്ലേ അഖിലേഷ് മോരാളി കുറെ ആളുകളെയൊക്കെ തീറ്റിപ്പൊറ്റി ഇട്ടേക്കുന്നത്. ഗുണ്ടകള്, അതായത് പൂപ്പരത്തി വാസുവും സംഘവും. ആരായി പൂപ്പരത്തി വാസു? പറഞ്ഞത് കേട്ടില്ലേ, ഗുണ്ടകളുടെ നേതാവെന്ന്. പൂപ്പരത്തി വാസു? ഫൈനാൻസ് വേണ്ട. ആരുടെ അവനൊക്കെ? സാറെന്താ ആലോചിക്കുന്നു? വല്ലാത്തൊരു സംശയം. എന്താ സാർ? പ്രദീപിനെ അന്ന് അണിമംഗലത്ത് വിരട്ടിയ നാട്ടുകാരൻ ആ വിവരം ആരോടും പറയാതെ എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്ന് അയ്യർ സാർ ചോദിച്ചില്ലേ? ആ നാട്ടുകാരൻ ഈ അഖിലേഷ് ആണെങ്കിൽ? ആണെങ്കിൽ അയാൾ മായയെ കാണാൻ പോകുന്ന വഴിക്കാണ് പ്രദീപിനെ കണ്ടതെങ്കിൽ വായ തുറക്കുവോ? ഇല്ല, തുറക്കില്ല. ഇനി അന്ന് രാത്രിയിൽ അഖിലേഷും മായയും തമ്മിലുള്ള രഹസ്യബന്ധം മൈഥിലി കണ്ടിട്ടുണ്ടെങ്കിൽ? മൈഥിലി കൊല്ലപ്പെട്ടതിന് വേറെ കാരണം തിരക്കണ്ട. യെസ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സെക്യൂരിറ്റിക്കാരന്റെ സെക്യൂരിറ്റി ചെക്ക് ചെയ്തപ്പോ കിട്ടിയതാ അഖിലേഷിനൊരു ഗുണ്ടാപ്പടയുണ്ട്, വണ്ടിപിടുത്തക്കാർ. അവരുടെ നേതാവ് ഒരു പൂപ്പരത്തി വാസു. അവനാണെന്ന് മൈഥിലിയുടെ അച്ഛര വരട്ടിയതെങ്കിൽ ഈ അഖിലേഷ് പറഞ്ഞിട്ട്? സി ബി ഐ തന്റെ പുറകിലുണ്ടെന്ന് ഇതിനോടകം അഖിലേഷ് അറിഞ്ഞു കാണും. അവൻ പൂപ്പരത്തിയെ പരത്തുന്നതിന് മുമ്പ് അവനെ നമുക്ക് പരത്തണം. വാസുവിനെ കസ്റ്റഡിയിൽ എടുക്കണം ജാക്കോ. സർ. ഇവൻ തന്നെ സാക്ഷാൽ പൂപ്പരത്തി വാസു. ഇപ്പൊ ഈ വാസു എവിടെയുണ്ട്? അറിയില്ല സർ. അറിയാനൊക്കെ വഴിയുണ്ട്, നമുക്കൊന്ന് ശ്രമിക്കാം. എന്താ സായി? ഷുവർ. ഹലോ, ആ സായി, എവിടുന്ന? പൂപ്പരത്തി വാസു എവിടുന്ന്? ഗുരുവായിരുന്നോ? വിടുന്നവനെ, ഞാൻ എന്താ വരുന്നു. ചോദ്യം ചെയ്തിട്ട് അവരെന്തെങ്കിലും പറഞ്ഞു? എത്ര ശ്രമിച്ചിട്ടും അവൻ അഖിലേഷിന്റെ പേര് പറഞ്ഞില്ല. പിന്നെ ഏതോ ഒരു ബാബുവിന്റെ പേരാ പറയുന്നത്. അത് വെറുതെ നമ്മളെ മിസ്ഗൈഡ് ചെയ്യാനാ. സർ, ഒരു 15 മിനിറ്റ് അവരെ എനിക്ക് വിട്ടുതരണം, അഖിലേഷിന്റെ പേര് ഞാൻ പറയിപ്പിക്കാം. ഹേയ്, അങ്ങനെ തല്ലിപ്പഴിപ്പിച്ച് പറയുന്നതിൽ കാര്യമില്ല. മാത്രമല്ല, അത് സി ബി ഐയുടെ രീതിയല്ല. ഡോക്ടർ ബാബു, ഈ പേര് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ അണിമംഗലം ഡോക്ടർ കൃഷ്ണൻ നായരുടെ ഒരു പാർട്ട്ണർ ഉണ്ടല്ലോ, അയാളുടെ പേരെന്താ? ഡോക്ടർ ബാബു. ദൈവമേ, ഞാനിതെങ്ങനെ മറന്നു? ഇത്രയും ഇമ്പോർട്ടന്റ് ഒരു ലിങ്ക് സായി എങ്ങനെ മറന്നു? സോറി സർ. ഇറ്റ്സ് ഓൾ റൈറ്റ്. കം. സായിക്ക് ഡോക്ടർ ബാബുവിനെ കുറിച്ച് എന്തൊക്കെ അറിയാം? നാഷണൽ ഹോസ്പിറ്റലിന്റെ ഉടമസ്ഥനാ. ഡോക്ടർ കൃഷ്ണൻ നായർ കുറെ കാലം ഡോക്ടർ ആയിരുന്നു. എത്ര കാലം? വിട്ടിട്ട് 2-3 വർഷമായി കാണും. അത്രേ ഉള്ളൂ. യെസ് സർ. നമുക്ക് ആ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയാലോ? സർ, അവന്മാരുടെ വാക്ക് മാത്രം കേട്ടിട്ട് വേണോ സർ? അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ട് കയറി അങ്ങ് ചെല്ലുവോ? കൊള്ള. വി ഹാവ് അവർ ഓൺ മെത്തേഡ്സ്. ഓക്കെ, കം ഓൺ. എന്താ ഇരിക്കൂ, വല്ലാത്ത മേലുവേദന, തലയ്ക്ക് എന്തോ ഒരു പെരുപ്പ്, ടെമ്പറേച്ചർ ഉണ്ടോ എന്നൊരു സംശയം. വൈറൽ ആവും. ശ്വാസം ഒന്ന് വലിച്ചോട്ടെ, ഒന്നുകൂടി വലിച്ചോ. ബി പി ഒന്ന് ചെക്ക് ചെയ്തേ ഡോക്ടർ. നമ്മൾ അണിമംഗലത്തെ ഡോക്ടർ കൃഷ്ണൻ നായരോ കിട്ട ചേർന്നൊരു മെഡിക്കൽ റിസോർട്ടിൽ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ആ, അങ്ങനെ ഒരു മോഹൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് നടക്കുന്നൊന്നും പറയാറായിട്ടില്ല. അല്ല, ഈ അണിമംഗലം ഡോക്ടർ കൃഷ്ണൻ നായരൊക്കെ എങ്ങനെ പരിചയം? ഞങ്ങൾക്കിപ്പോ അവിടെയല്ലേ ജോലി. ജോലിയോ? ആ, ജോലി. അണിമംഗലത്തെ ആ പഴയ കേസില്ലേ, ഒരു പെൺകുട്ടി മരിച്ച കേസ്, അത് ഞങ്ങളിപ്പോ അന്വേഷിച്ചോണ്ടിരിക്കുന്നു. നിങ്ങളാരാ? എന്റെ പേര് സേതുരാമയ്യർ.
CBI ഒരു ഉദ്യോഗസ്ഥന. ആ മരുന്നിനുള്ള കുറിപ്പ് കിട്ടിയെന്ന് എനിക്ക് പോകാമല്ലോ. ആ ഡോക്ടർ പേന അങ്ങനെയല്ല, ഇങ്ങനെ പിടിച്ചായിട്ട് ഡോക്ടർ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ, BP ഒന്ന് ചെക്ക് ചെയ്യട്ടെ. No, no, thanks.